ഹായ് എല്ലാവർക്കും നമസ്കാരം. അതുപോലെ നമ്മുടെ ഫുഡ് എക്സ്പ്ലോററിലേക്ക് എല്ലാവർക്കും നല്ലൊരു സ്വാഗതവും. പിന്നെ ഇന്ന് ഞാൻ കുക്കിംഗ് ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവൻ്റെ ഏരിയയാണിത്. നമ്മൾ ഫോറസ്റ്റിനോടൊക്കെ അനുബന്ധിച്ച്, അതായത് ഫോറസ്റ്റിലേക്ക് കടന്നിട്ടില്ല, ഫോറസ്റ്റിനോട് അനുബന്ധിച്ച ഒരു സ്ഥലത്താണ് കേട്ടോ. അവിടെയൊക്കെ വലിയ കാടുകളൊക്കെയാണ്, ആ ഏരിയ ഫുള്ള് കാടുകളൊക്കെയാണ്. അപ്പോൾ അതുപോലെ അവനാണ് ഇന്ന് കുക്കിംഗ് അതായത് നാടൻ സ്റ്റൈലിൽ നാടൻ കോഴി വെച്ചിട്ട് ചിക്കൻ, അതായത് കോഴി വറുത്തരച്ച രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവരെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അവനിപ്പോൾ കോഴിയെ എടുക്കാൻ പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ കോഴിയെ ഇപ്പോൾ എടുത്തുകൊണ്ട് വരും. അതിനുശേഷം നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. സുല്ലോ ഓക്കെ അല്ലേ അപ്പേ? ഓക്കെ വാന്നാ. കൂട്ടിലല്ലായിരുന്നോ? ആണോ? ഒന്ന് കാണിച്ച ക്യാമറയിൽ കാണിച്ചു കൊടുത്തേ കോഴിനെ. എത്ര കിലോ തൂക്കം വരൂടാ? ഒരു 2-3 കിലോ അടുത്ത് വരൂല്ലേ? അപ്പോൾ ഇതാണ് സുനിലാണ് ഇന്ന് നാടൻ സ്റ്റൈലിൽ കോഴി വറുത്തരച്ചത് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ബാക്കി പ്രിപ്പറേഷനിലേക്ക് കടക്കാൻ പോവാണത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇനി ചെയ്യാൻ പോണത്, ആദ്യമായിട്ട് നമ്മൾ ആ പാറയിൽ 2-3 കല്ലൊക്കെ വെച്ചിട്ട് ഒരു അടുപ്പങ്ങ് സെറ്റ് ചെയ്യാണ്. ഇതെടുക്കാം. എന്താ വെച്ചിട്ട് മതി നമ്മളിപ്പോൾ ഒട്ടുവാലോ. ഇതിപ്പോൾ വെക്കം തീ പിടിക്കാനായിട്ട് ഇവിടെ നനഞ്ഞെടുപ്പല്ലേ, മഴ പെയ്തില്ലായിരുന്നു. നനഞ്ഞെടുക്കാണ്ട് അപ്പോൾ ഇത് വെച്ചിട്ട് അല്ലേ ചെറുതായിട്ടും തീ പിടിക്കാനായിട്ട് ഒട്ടുപാല് വെച്ച് കൊടുക്കാം. നമുക്ക് കർപ്പൂരം അറിവ് വേണ്ടേ. അത് നമ്മൾ വന്നപ്പോൾ നല്ല വെയിലില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഈ അടുപ്പൊക്കെ കത്തിച്ചൊന്ന് വെള്ളമൊന്ന് ചൂടാക്കിയിട്ട് കോഴീനെ ഒന്ന് ശരിയാക്കണം. അതിൻ്റെ തൂവലൊക്കെ പറിച്ചിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഉരുളിയിൽ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ ചിക്കൻ മുക്കിയെടുക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് ശേഷം പിന്നെ കട്ട് ചെയ്യണം. വറുത്തരപ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്ത് വെച്ചേക്കുവാണോ സുല്ലേ? അരച്ചുകൊണ്ട് റെഡി ആയിട്ട് വന്നേക്കാം. ഇപ്പോൾ ഇവിടെ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നേക്കുക, അരച്ച് സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി ഈ മറ്റേ സവാള മറ്റേ സാധനങ്ങളൊക്കെ അരിയല്ലേ? ഇത് കഴിഞ്ഞിട്ടല്ലേ ഇത് തിളച്ചോട്ട് അവിടെ കിടന്നല്ലേ? ഓക്കെ. നാടൻ കോഴി വറുത്തരച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, സവാള കുറച്ചായിട്ട് എടുക്കണുള്ളൂ, സവാള, അതുപോലെ തന്നെ കാന്താരി മുളക്, പിന്നെ തേങ്ങ വറുത്തരച്ച് ഓൾറെഡി വച്ചിട്ടുണ്ട്. അതുപോലെ ഇത് തേങ്ങ കൊത്തായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയിട്ട് സുനിലിൻ്റെ കയ്യിലേക്ക് കൊടുക്കാം. ചിക്കൻ ഫുള്ള് ഭംഗി കളഞ്ഞേ തന്നെ. ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതായത് ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്നെല്ലാം കട്ട് ചെയ്ത് ഞാൻ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പയ്യെ ഒരു വാഴയിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ കറിയിലേക്ക് കിടക്കുന്നത്. അപ്പോൾ എല്ലാ സംഭവം റെഡിയായി. ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചിക്കൻ കട്ട് ചെയ്തെടുക്കണ താമസം മാത്രമേ ഉള്ളൂ നമ്മുടെ നാടൻ കോഴി സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫുള്ള് സെറ്റാക്കി ഓരോരോ പീസായിട്ട് സുനിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് വിത്ത് സ്കിന്നോടുകൂടി, അതായത് നമ്മുടെ തൊലിയോട് കൂടി തന്നെയാണ് അല്ലേടാ കറിയിലേക്ക് ഇടുന്നത്. നമ്മൾ നാടൻ കോഴിയൊക്കെ എന്നിട്ട് നമ്മുടെ ബ്രോയിലർ കോഴിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ സ്കിന്നൊക്കെ എടുത്ത് മാറ്റാമായിരുന്നു. പക്ഷേ ഇതുണ്ടോ വിത്ത് സ്കിന്നോട് കൂടിയിട്ടാണ് പുള്ളിയാണത്. ഈ കാലൊന്നും എടുക്കില്ല കേട്ടോ, കാലൊന്നും എടുക്കുക കളയാതെ സൂപ്പറായിട്ട് എല്ലാം കട്ട് ചെയ്തെടുക്കണം. പീസ് ആക്കിയിട്ടാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസും മറ്റ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് നമ്മുടെ നാടൻ കോഴി വറുത്തരച്ചത് റെഡിയാവാൻ പോണത്. അപ്പോൾ ചിക്കൻ ഞങ്ങൾ നല്ലോണം കഴുകിയെടുക്കാം കേട്ടോ. എല്ലാം പപ്പും കാര്യങ്ങളൊക്കെ പറിച്ചതിന് ശേഷം തുല്ലെല്ലാം നല്ലോണം കഴുകിയെടുക്കുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കറിയിലേക്ക് മാറുകയാണ്. നമ്മുടെ ഉരുളിയൊക്കെ റെഡിയായി ചൂടായി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറിയിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഉരുളി വച്ചേക്കാണ്. ഉരുളി നല്ലോണം ചൂടായിട്ട് കേട്ടോ സുനില്ലേ? അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകണം. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ ബാക്കി അരിഞ്ഞു വെച്ചേക്കണം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കണ എല്ലാ സാധനങ്ങളും ഇനിയിപ്പോൾ ഇതിനകത്ത് ഇടാൻ പോകാൻ കേട്ടോ. ഇനി നമ്മൾ കരിയാപ്പില ഇട്ടല്ലേ? കരിയാപ്പില ഇടുവാണ്. കരിയാപ്പില ഇട്ടു. ഇനി ബാക്കി ഇതാ ചെറുള്ളി ഇട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. തേങ്ങാക്കൊത്തും ബാക്കി മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചേക്കുക. തവിണ്ട് ഇതാ. അപ്പോൾ നല്ലോണം വെളിച്ചെണ്ണയിൽ
ചൂടായ വെളിച്ചെണ്ണയിലും ഫുള്ള് സാധനങ്ങൾ നല്ലോണം ഫ്രൈ ആയിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് തേങ്ങാക്കൊത്തുകൾ ഇട്ട് കൊടുക്കാം. ഞാൻ അടുത്ത തേങ്ങാക്കൊത്തല്ലേ? ഓക്കെ. ചെറുള്ളിയും കറിവേപ്പില ഇട്ടതിന് ശേഷം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. നമ്മുടെ ബ്രോയിലർ ചിക്കനേക്കാളും ഭയങ്കര വെറൈറ്റി ആയിരിക്കും ഈ നാടൻ കോഴി അല്ലേ? ഇതൊന്ന് ശരിക്കും വഴന്ന് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഇടണം അല്ലേ? മറ്റു കാര്യങ്ങൾ ഇടും. ഓക്കെ. ചെറുള്ളിയാണ് ശരിക്കും ചിക്കൻ കറിക്ക് അല്ലേ? ആ, അതിപ്പോൾ നമ്മുടെ നാടൻ കോഴി ആവുന്നില്ല, ബ്രോയിലർ ചിക്കൻ ആണെങ്കിലും നമ്മൾ ചെറുള്ളി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ആദ്യം ഇട്ട തേങ്ങയും ചെറിയുള്ളിയും മറ്റേ നമ്മുടെ കറിവേപ്പിലയും കാര്യങ്ങളെല്ലാം അല്ലേ, എല്ലാം ചെറിയൊരു ചുവന്ന കളറിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി പിന്നെ എന്തൊക്കെ ഇടണം? അതില്ല, സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും നമ്മൾ ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും സവാളയും കൂടെ ഇട്ട് കൊടുക്കണം. ഓക്കെ. സവാള അപ്പോൾ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതും ശരിക്കും നല്ലോണം വഴറ്റി വരണം അല്ലേ? അതുപോലെ നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഇഞ്ചി നമ്മൾ ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. ഇനി ശരിക്കും ഒന്ന് വഴഞ്ഞു വരണം. ശരിക്കും നമ്മൾ ചെറുതായിട്ട് നമ്മൾ ആ പൊടിയുപ്പൊടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ വെക്കം വഴണ്ട് വരാനുള്ള പൊടിയുപ്പ് വെച്ച് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക. പൊടിയുപ്പിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് അറിയാലോ, മറ്റേ സവാളയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പം പെട്ടെന്നൊന്ന് വഴഞ്ഞു വരാൻ വേണ്ടിയിട്ട്, അതായത് സോട്ടായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേഗം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട എല്ലാ സാധനങ്ങളും ഇതായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്നാണ് നമ്മുടെ സീക്രട്ടായിട്ട് നമ്മുടെ കാടിൻ്റെ ഇതൊക്കെ ആയിട്ട് ഇതിനകത്ത് എരിവ് ചേർക്കാൻ, എരിവിനോട് നമ്മൾ നാച്ചുറൽ വരാനായിട്ട് നമ്മൾ പച്ച കാന്താരിമുളക് ഒന്ന് കാണിച്ചു കൊടുത്തേ. കാന്താരിമുളക് ഒന്ന് കാണിച്ചു കൊടുത്തേ. കാന്താരിമുളക് ഡയറക്റ്റായിട്ട് ഇടുവാണല്ലേ? ഓക്കെ. ആ ഓയിലിലേക്ക്, ഓക്കെ, വെളിച്ചെണ്ണയിലേക്ക്. അപ്പോൾ ഇനി അത് ശരിക്കും വരട്ടിയെടുക്കുകയാണ്. ഇത് കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞ ശേഷം നമ്മൾ ബാക്കി മസാല ഇടുക അല്ലേ? ഓക്കെ. ബാക്കി മസാല ഇതൊന്ന് ശരിക്കും കുറച്ചുകൂടെ. അപ്പോൾ ബാക്കി ആദ്യം ഇട്ട കറിവേപ്പിലയൊക്കെ ശരിക്കും ഒന്ന് സോട്ടായിരുന്നു. സവാള, വെളുത്തുള്ളി, തേങ്ങ എല്ലാം ശരിക്കും സോട്ടായിട്ടുണ്ട്, അതായത് വഴറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി മസാലാസാണ് സുനിലിടാൻ പോണത്. ബാക്കി മസാലാസ് ഇടുമല്ലേ സുനിലേപ്പേ? ഓക്കെ, ഇട്ടോന്നാ. ഇപ്പം എന്താ പറഞ്ഞത്? മല്ലിപ്പൊടി ഇത് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ മല്ലിമുളകും ചെറുതായിട്ടൊന്ന് റെഡി ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഒന്ന് ചൂടായി സെറ്റ് ആവണം. ഓക്കെ. മുളക് പൊടി ഇതായി ഇട്ടു, ഒന്ന് വഴറ്റി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത മഞ്ഞപ്പൊടി അല്ലേ? സൂപ്പർ സാധനമായിരിക്കും കേട്ടോ. നമ്മുടെ ബ്രോയിലർ ചിക്കനെ പോലെ ആയിരിക്കില്ല. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ നാടൻ കോഴി ഒരു വെറൈറ്റി തന്നെയാണ്. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചെറുതായിട്ട് ചൂടായി. ഇനിയിപ്പോൾ അടുത്ത മഞ്ഞപ്പൊടി. ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇച്ചിരി ഒന്ന് ചെരിഞ്ഞു വേണ്ടല്ലേ? നല്ല പുറത്തെന്തി തുണി ഇല്ലടാ. അതെ, തുണിയൊന്നല്ല, തുണിയൊന്ന് ഇച്ചിരി ഒന്ന് നീക്കി വെച്ചോ. ഇപ്പം ഏകദേശം മസാലയൊക്കെ ഒന്ന് സോട്ടായി. ഇനിയിപ്പോൾ കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം അല്ലേ? കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാടൻ കോഴി കറി സെറ്റപ്പായിരിക്കും. സവാളയിലൊക്കെ മസാലയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്. ചിക്കൻ ഇടാൻ പോലെ? ഓക്കെ. ചിക്കൻ എങ്ങനെയാണ്? നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നല്ല നാടൻ കോഴി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകണം. ഓക്കെ. പച്ചവട ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ മസാല ഇട്ട് ശരിക്കും ഒന്ന് വരട്ടിയിട്ട് പിന്നെയാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക അല്ലേ? ഓക്കെ. ഇനി ഒന്ന് വരട്ടിയെടുത്തോ. ചിക്കൻ വേവാതെ തന്നെ നമുക്കൊരു ഫ്ലേവർ അതിനകത്തുനിന്ന് വരണ്ട കേട്ടോ, നമ്മുടെ മസാലയുടെയും കാര്യങ്ങളും എല്ലാത്തിൻ്റെയും. വഴറ്റി വന്ന സവാളയിലേക്ക് എല്ലാം സെറ്റാക്കി. ഇനിയിപ്പോൾ അതിനകത്തേക്ക് കുറച്ച് നമ്മൾ ആദ്യം ഉപ്പിട്ടായിരുന്നു, പക്ഷേ നമ്മൾ ചിക്കനിലേക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക അല്ലേ? നമ്മൾ സവാള വഴറ്റാനായിട്ടല്ലേ നമ്മൾ ലേശം. അപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് ലേശം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും അല്ലേ? വെള്ളം ഒഴിച്ച് കൊടുക്കും. ചിക്കൻ പിന്നെ നാടൻ കോഴി വേവാൻ വെച്ച് സമയം എടുക്കുകയും ചെയ്യും അല്ലേ? അപ്പം നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നു. ഓക്കെ. ചിക്കൻ
ഏകദേശം, അതായത് റെഡി ആയിട്ടില്ല, ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം വറ്റി തുടങ്ങിയിട്ടില്ല അല്ലേ അല്ലേ? വെള്ളം വറ്റി തുടങ്ങിയിട്ടില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം. ഓ, ഇനി വെള്ളം വറ്റി. ഇനിയിപ്പോൾ നമുക്ക് വേറെ മസാല കുറച്ച് ഇടണമായിരിക്കും അല്ലേ? ഗരം മസാലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടണമായിരിക്കും അല്ലേ? വറുത്തര. ലാസ്റ്റ് മെയിൻ നമ്മുടെ വറുത്തര ഇവിടെ സൈഡിൽ നല്ല ചൂടാക്കി നമ്മുടെ അടുപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതങ്ങ് ഇട്ട് കൊടുക്കണം. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ കോഴി ബാക്കി കൂടെ സെറ്റ് ആവുള്ളൂ. ചിക്കൻ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ എന്നതാ വറുത്തരപ്പ് നമ്മൾ ചെയ്യാൻ പോവാണ്. വറുത്തരപ്പ് ഇടാൻ പോവാണ്. തേങ്ങ വറുത്തരപ്പ് ഒരു തുള്ളി വെള്ളം ചേർക്കാതെ അല്ലേ അതല്ല? ഉണക്കത്തേങ്ങ വറുത്തരപ്പ്, അതായത് വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത വറുത്തരപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ചിക്കൻ്റെ യഥാർത്ഥ ടേസ്റ്റിലേക്ക് മാറുക അല്ലേ? തേങ്ങ വറുത്തരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിക്കൻ എന്നല്ല, ബീഫായാലും എന്തായാലും വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. വറുത്തരച്ച് വെക്കണം. പിന്നെ അതിൻ്റെ ആ കളറ് തന്നെ അങ്ങ് മാറി കിട്ടി അല്ലേ? നമ്മുടെ ചിക്കൻ വറുത്തരച്ച നാടൻ കോഴി വറുത്തരച്ച റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ചങ്ക് ബ്രോസിനാണ് നമ്മൾ ചിക്കൻ കറി അതുപോലെ ബ്രെഡും കഴിക്കാൻ വേണ്ടി വിളിക്കുന്നത്. അവന്മാരവിടെയൊക്കെ ഉണ്ട്. അവന്മാരെല്ലാത്തിനും വിളിച്ചിട്ട് നമുക്കൊന്ന് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് അറിയാം അല്ലേ? ഓക്കെ. സുനിലിൻ്റെ നാടൻ ചിക്കൻ വറുത്തരച്ച റെഡി ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണത്. അതിന് വേണ്ടി നമ്മൾ ബ്രെഡാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബ്രെഡ് നമ്മളൊന്ന് ഇടുന്നു. കപ്പയൊക്കെയാണ് സൂപ്പർ അല്ലേ? പക്ഷെ നമ്മൾ ബ്രെഡാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ബ്രെഡ് അങ്ങനെ സെറ്റ് ചെയ്യുന്നു. സുനിലെ, അപ്പം നമുക്ക് ചിക്കൻ കറി വെച്ച് ഒഴിച്ചു കൊടുത്താലോ? ഒഴിച്ചു കൊടുത്താൽ എല്ലാവർക്കും നിരത്തി അങ്ങ് ഇട്ട് വയ്ക്കാം. ഇനി ചിക്കൻ കറി അങ്ങ് ഇട്ട് കൊടുത്തോ. കപ്പയാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ നമുക്കിപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ നല്ല സെറ്റപ്പായിട്ടാണ് കിടക്കണത്. ഓക്കെ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കടാ. ഇനി തേങ്ങാക്കൊത്തിൻ്റെ ഫ്ലേവർ അടിപൊളിയാണ്. പിന്നെ കുരുമുളക് പൊടി അത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സുനിലണ്ണൻ അത് ഉപയോഗിച്ചുകൊണ്ട് അടിപൊളിയായി. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാം. നാടൻ കോഴിയോ അല്ലെങ്കിൽ മറ്റേ സാധാ കോഴി കിട്ടിയാലും നമുക്ക് ട്രൈ ചെയ്യാം. അത് വറുത്തരപ്പ് ഇടുമ്പോൾ വറുത്തരപ്പിൻ്റെ ടേസ്റ്റ് ഒരു വ്യത്യസ്തമാണ്. അപ്പോൾ ഫ്ലേവർ എല്ലാ നാട്ടിലും കിട്ടില്ല. പക്ഷേ സിമ്പിളാണ്. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, മിക്സിയിൽ ഇട്ട് സിമ്പിളായിട്ട് തേങ്ങ വറുത്തരച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.